ഹലോ ഗായ്സ്, ലത്തീഫ് ബ്ലോഗിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് കേരളത്തിൻ്റെ സ്വപ്ന പദ്ധതിയായ 6 വരിപ്പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പുതിയ അപ്ഡേഷനാണ്. ഇന്നത്തെ കാഴ്ച കൂടുതലായും പുത്തനത്താണി ബേസ് ചെയ്തുള്ള കാര്യങ്ങളാണ്. പുത്തനത്താണിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പക്ഷേ കുറച്ച് 1-2 ആഴ്ചകളിൽ കൂടുതലായിട്ട് ഇവിടെ കാര്യമായിട്ടുള്ള പ്രവർത്തനങ്ങളൊന്നും പുത്തനത്താണി ബേസ് ചെയ്ത് നടന്നുകൊണ്ടിരിക്കുന്നില്ലായിരുന്നു. ഇന്ന് വളരെ ആക്റ്റീവായിട്ട് വീണ്ടും അവിടുത്തെ പ്രവർത്തനങ്ങൾ സജീവമായിട്ട് കാണാനിടയായി. ആ കാഴ്ച നിങ്ങളിലേക്കും കൂടി പങ്കുവെക്കാം എന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോസായിട്ട് വന്നിട്ടുള്ളത്. ഇതിലൊരുപാട് കാര്യങ്ങൾ, വളരെ കുറഞ്ഞ ഏരിയ ആണെങ്കിൽ കൂടെ അവിടെ നടക്കുന്ന കുറേ കാര്യങ്ങളുടെ തൊട്ടടുത്തുള്ള കാഴ്ചകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ബീമുകൾ വാർക്കുന്ന മുന്നോടിയായിട്ടുള്ള കാര്യങ്ങളാണ്. അതിൻ്റെ തൊട്ടടുത്തുള്ള ചില കാഴ്ചകളാണ്. ഓരോ ബീമുകളും സെറ്റാക്കുന്നതും അതിൻ്റെ വർക്കുകളും ഒക്കെ ഇതിൽ ഞാൻ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനി ഈ ബീമുകൾ പാകമായതിനു ശേഷം അതിൻ്റെ വർക്കുകൾ, ഇപ്പോൾ ഇത് ഈ കാണുന്ന റോള് ഇതിൻ്റെ ഉള്ളിൽ കാണിക്കുന്ന നേരത്തെ കണ്ടതിൻ്റെ ഉൾഭാഗത്തായിട്ട് കൊടുക്കുന്ന ചില കാര്യങ്ങളാണ്. ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പുതിയതായിട്ട് കോൺക്രീറ്റ് ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള കമ്പീൻ്റെ റോളുകൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുന്നത്, അതിൻ്റെ പാക്ക് ചെയ്യുന്നതിൻ്റെ ഉള്ളിലേക്കായിട്ട് പുഷ് ചെയ്ത് തള്ളി നീക്കുന്നത് നിങ്ങൾ തൊട്ടടുത്തായിട്ട് കാണുന്നുണ്ടാകും. ഓരോ ബീം വാർക്കുന്നതിൻ്റെ മുന്നോടിയായിട്ട് ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് നിങ്ങളെ പരിചയപ്പെടുത്താം. അങ്ങനെയുള്ള കാര്യങ്ങൾ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അത് ഉപകാരപ്രദമാകും എന്ന വിശ്വാസത്തിലാണ് കൂടുതലായിട്ട് അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ട്രക്ക് ക്രെയിനാണ്, വീടുകളിലുള്ള ക്രെയിന്. ഈ ക്രെയിന് വിദേശിയാണെന്നാണ് അതിൻ്റെ ബന്ധപ്പെട്ട ജോലിക്കാരായിട്ട് ഉദ്യോഗസ്ഥന്മാരൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. അതുപോലെ തന്നെ ഇത് രണ്ടാമത്തെ ഒരു ക്രെയിനാണ്. ഇത് മെയ്ഡ് ബൈ ഇന്ത്യയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അതിൻ്റെ ബാലൻസ്, അതായത് ലോഡ് എടുക്കുന്ന സമയത്ത് അതിൻ്റെ വീലുകൾക്കുള്ള ലോഡ് കുറക്കുന്നതിന് വേണ്ടി ഇരു സൈഡിലേക്കുമായിട്ട് അതിനൊരു സപ്പോർട്ടിങ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഒരു സംഭവം സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. ഇത് ലോഡ് എടുക്കുന്ന സമയത്താണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഈ 2 ക്രെയിനിൻ്റെ സഹായത്തോടു കൂടെ ഈ ബീമുകൾ ഇനി ലോറിയിലേക്ക് ലോഡ് ചെയ്യുന്ന വർക്കുകളാണ് അടുത്തതായിട്ട് നമുക്ക് കാണാനുള്ളത്. പുറകിലായിട്ട് ഈ ബൈപ്പാസ് ആരംഭിക്കുന്ന ഭാഗമാണ് നിങ്ങൾ കണ്ടത്. അതുപോലെ തന്നെ 2 ക്രെയിനുകൾ റെഡിയാണ്. ഒരു ക്രെയിൻ ഒരൽപ്പം മാറി നിൽക്കുന്നുണ്ട്. ഒരു ലോറി അവിടെ നിന്ന് ഇങ്ങനെ കടന്നു വരുന്നുണ്ട്. ഈ ക്രെയിനുകളെ ലക്ഷ്യം വെച്ചിട്ടാണ് ആ ലോറിയിലേക്ക് ഇനി ബീമുകൾ 2 ക്രെയിനിൻ്റെ സഹായത്തോടെ ഒരു എന്താ പറയുക, വിദേശിയും ഒരു സ്വദേശിയും കൂടെ പങ്കു ചേർന്നിട്ട് ആ ലോറിയിലേക്ക് ആ ബീമുകൾ ലോഡ് ചെയ്യുന്ന കാഴ്ചകൾ നമുക്ക് കാണാനുള്ളത്. ഈ 2 ക്രെയിനുകളുടെയും കപ്പാസിറ്റി 800 ടണ്ണാണ് എന്നറിയാൻ സാധിച്ചു. ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ക്രെയിന് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ബീമുകൾ ഇതിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടി, ലോക്ക് ചെയ്യുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളിലേക്ക് ആ ക്രെയിന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ലോറി അല്പം കൂടി ഇത് ക്ലിയർ ആയതിന് ശേഷം വേണം അടുത്ത ക്രെയിനും കൂടി അവിടുന്ന് റെഡിയായി വരാനുണ്ട്. അദ്ദേഹം അതിന് തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞു. അങ്ങനെ എന്തായാലും നമ്മുടെ സ്വദേശിയായ ക്രെയിന് ഓൾറെഡി ബീമുകൾ പൊക്കിയെടുക്കാനുള്ള ലോക്കൊക്കെ സെറ്റാക്കി കാത്തിരിക്കുകയാണ്. എന്തായാലും വിദേശി തൊട്ടടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത പുള്ളിക്കാരനും കൂടി ലോക്കിൻ്റെ ഭാഗങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഇവർ 2 പേരും കൂടി ഒരുമിച്ച് ലോറിയിലേക്ക് ബീമുകൾ പൊക്കിയെടുക്കുന്ന കാഴ്ചകളാണ് ഇനി നമുക്ക് കാണാനുള്ളത്. എന്തായാലും ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന 2 ക്രെയിനുകളോട് ഒരുമിച്ച് ആ ബീമുകൾ പൊക്കിയെടുത്ത് ലോറിയിലേക്ക് വെക്കുന്നതിൻ്റെ തയ്യാറെടുപ്പിലാണ്. ഇതിനൊക്കെ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടുള്ള ആളുകൾ ടിക്കറ്റ് കൊടുക്കേണ്ടതനുസരിച്ചാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ മറു സൈഡിലേക്ക് ലോറിയിലേക്ക്
2 ക്രെയിനുകളുടെ സഹായത്തോടു കൂടെ ബീമുകൾ അടുപ്പിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ ഒരു ബീം ലോറിയിൽ എത്തിക്കഴിഞ്ഞു. ഇനി 2 പേരും കൂടി അടുത്ത ബീമും കൂടി പൊക്കിയെടുക്കാനുള്ള പരിപാടിയാണ്. എന്തായാലും നമുക്ക് അടുത്ത കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നോക്കിക്കാണാം. വൈബ്രേഷൻ റോളർ അതിൻ്റേതായിട്ടുള്ള പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ക്രെയിനുകളുടെ സഹായത്താൽ ലോഡ് ചെയ്ത 2 ബീമുകളും ലോഡ് ചെയ്തതിന് ശേഷം ആ ലോറി നേരെ റിവേഴ്സ് ചെയ്ത് പുത്തനത്താണിയിൽ വരുന്ന ബ്രിഡ്ജിൻ്റെ ഭാഗത്തേക്ക്, പാലത്തിൻ്റെ ഭാഗത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ ലോറി തൊട്ടടുത്ത് പുത്തനത്താണിയിൽ വരുന്ന ബ്രിഡ്ജിൻ്റെ അടുത്ത് എത്തി, പാലത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇനി അതിൽ നിന്നും ബീമുകൾ പാലത്തിൻ്റെ ഭാഗത്തേക്ക് സെറ്റ് ചെയ്യാവുന്ന പരിപാടിയുടെ മുന്നോടിയുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. എന്തായാലും അടുത്ത പരിപാടി ലോറിയിൽ നിന്ന് അത് പൊക്കിയെടുക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ക്രെയിനിൻ്റെ ലോക്കുകൾ ലോക്ക് ചെയ്ത് കഴിഞ്ഞു. ലോറിയിൽ നിന്ന് അത് പൊക്കിയെടുത്തു. ക്രോളർ ക്രെയിനിൻ്റെ സഹായത്തോടു കൂടെയാണ് ഇത് ബ്രിഡ്ജിൽ സെറ്റ് ചെയ്യുന്ന തൊട്ടടുത്തുള്ള കാഴ്ചകളാണ് അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ക്രോളർ ക്രെയിനിൻ്റെ കപ്പാസിറ്റി ഏകദേശം 1500 ടണ്ണാണെന്നൊക്കെ പറയുന്നത്. എന്തായാലും അത്രയേറെ വലിപ്പമുള്ള, അത്രയേറെ വെയിറ്റുള്ള ഒരു ബീം പുള്ളി സ്വന്തമായിട്ട് പൊക്കിയെടുത്ത് ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നതിൻ്റെ മുന്നോടിയായിട്ട കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനൊരു കാഴ്ച ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന ഉദ്ദേശത്തോടെയാണ് ഈ വീഡിയോയുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇത്തരം കാഴ്ചകൾ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും വളരെയേറെ ശ്രദ്ധയോടുകൂടെയാണ് ബീമുകൾ പൊക്കിയെടുക്കുന്നത്. കാരണം സൈഡിൽ ബിൽഡിംഗ് ഉണ്ട്, അവിടെ നിന്ന് ടച്ച് ചെയ്യാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പുത്തനത്താണിയിലൂടെ ഹൈവേ അടിയിലൂടെ പാസ് ചെയ്തു പോകും. അതിൻ്റെ മുകളിലായിട്ട് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാനുള്ള ഓവർപാസ് സൗകര്യം ഒരുക്കും. അതിനുവേണ്ടിയാണ് ഇവിടെ ഇങ്ങനെ ഒരു ബ്രിഡ്ജ് വരുന്നത്. ഇരു സൈഡിലുമായിട്ട് ഏകദേശം ഇതിൻ്റെ വീതി, 6 വരിപ്പാതയുടെ വീതി അവർ പറയുന്നത് 15-15 ആണ്. 15 മീറ്റർ ഒരു സൈഡും 15 മീറ്റർ മറ്റൊരു സൈഡും, അങ്ങനെ ഏകദേശം 30 മീറ്റർ 6 വരിപ്പാതയുടെ മാത്രം വീതി ഉണ്ടാവും. സർവീസ് റോഡുകളുടെ വീതി മിനിമം 6 മീറ്ററാണ് ഒരു സൈഡ്. ടോട്ടൽ 42 മീറ്റർ. അപ്പോൾ ആ രീതിയിൽ അവർ പറയുന്ന അതിൻ്റെ ബന്ധപ്പെട്ട എഞ്ചിനീയറുമായിട്ട് സംസാരിച്ചപ്പോൾ അവരേക്ക് കിട്ടിയ നിർദ്ദേശമാണ് നിങ്ങളോട് ഞാൻ പങ്കുവെക്കുന്നത്. അപ്പോൾ മുകളിലൂടെ ഇവിടെ ബ്രിഡ്ജ് വന്നു കഴിഞ്ഞാൽ മുകളിലൂടെ ഇവിടങ്ങളിലുള്ള ഓവർ പാസിംഗ് സൗകര്യങ്ങൾക്കൊക്കെ മുകളിലൂടെ വാഹനങ്ങൾ അങ്ങോട്ടും പാസ് ചെയ്യുന്ന സൗകര്യം. ഹൈവേ പുത്തനത്താണിയിലൂടെ ഇതിൻ്റെ ഉൾഭാഗത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നൊക്കെ അറിയാൻ സാധിച്ചു. എന്തായാലും ആ ബീമുകൾ അവർ ഈ ക്രെയിൻ്റെ സഹായത്തോടു കൂടെ ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് അടുപ്പിച്ച് താന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. ഇരു സൈഡിൽ നിന്നായിട്ട് അതിങ്ങനെ ജോലിക്കാർ ബാലൻസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു എഞ്ചിനീയർ അതിന് നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഓരോരോ ബീമുകൾ അടുക്കി വെച്ച് അതിൻ്റെ മുകൾ ഭാഗത്ത് വന്നുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. സൈഡിലൂടെ സർവീസ് റോഡാണ്. തൊട്ടടുത്തായിട്ട് നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ സാധിക്കും ഓരോ ബീമുകളും അടുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് പരസ്പരം ജോയിൻ ചെയ്തുകൊണ്ടുള്ള മൊത്തമായിട്ടുള്ള ഒരു കോൺക്രീറ്റ് വർക്കും കൂടി ഇതിൻ്റെ മുകളിൽ വരാനുണ്ട് എന്നൊക്കെ അറിയാൻ സാധിച്ചു. എന്തായാലും ഇന്നത്തെ വീഡിയോസിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താനുള്ളത് ഇത്തരം കാര്യങ്ങളായിരുന്നു. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിച്ചുകൊണ്ട് ജയ് ഹിന്ദ്.